നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, തുമ്മല്, തലവേദന, ജലദോഷമൊക്കെ മാറുന്നതിന് രാവിലെ കുടിക്കുന്ന ഒരു ചായയാണിത്. വളരെ എഫക്റ്റീവാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒരു പാനിലോട്ട് ഒഴിക്കുക. ഇത് തിളയ്ക്കാൻ വെക്കുക. നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ ഒരു 7, നമുക്ക് വലിയവർക്കാണെങ്കിൽ ഒരു 11 കുരുമുളക് എടുക്കുക. അര ഗ്ലാസ്സിന് ഒന്ന് ചതച്ചെടുക്കുക. കുരുമുളക് ചതച്ചിനെ ഇട്ടു. അര ഗ്ലാസ് വെള്ളത്തിനാണിത്. 1/4 സ്പൂണ് ചായപ്പൊടി ഇടുക. തീ നിർത്തുക. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ ഇടുക. തിളച്ച് നിർത്തിയതിന് ശേഷമേ മഞ്ഞൾപ്പൊടി ഇടാവുള്ളൂ. അരിച്ചെടുക്കണം. അപ്പം ഇത്ര നേരം തിളച്ചാൽ മതി. അരിച്ചെടുക്കുക. 1/2 സ്പൂണ് പഞ്ചസാര കൊടുക്കുക. തിളക്കുക. ചെറു ചൂടോടെയാണ് കുടിക്കേണ്ടത്. തുമ്മല്, അലർജി പ്രശ്നങ്ങളൊക്കെ മാറാൻ തണുപ്പ് കാലത്തും ആ ഒരു ഇഷ്യൂ ഉള്ളവർക്ക് എന്നും രാവിലെ ഫസ്റ്റ് കുടിക്കേണ്ട ഒരു കാര്യം. മാറി നല്ല ഹെൽത്ത് ഉണ്ടാകാൻ ഇത് നല്ലതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.